നിങ്ങൾ ഭവനത്തെ വലയ്ക്കുന്നവരാണോ? വചനപ്രഭാതത്തിൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈ വിഷയമാണ്. സദൃശവാക്യങ്ങൾ 15:27. ദുരാഗ്രഹി തന്റെ ഭവനത്തെ വലയ്ക്കുന്നു, കോഴ വെറുക്കുന്നവനോ ജീവിച്ചിരിക്കും. ഈ വാക്യങ്ങളൊക്കെ നമുക്ക് വേണേൽ മനപ്പാടാക്കാം. ദുരാഗ്രഹി തന്റെ ഭവനത്തെ വലയ്ക്കുന്നു, കോഴ അല്ലെങ്കിൽ കൈക്കൂലി വെറുക്കുന്നവൻ ജീവിച്ചിരിക്കും. എല്ലാവർക്കും അതിൻ്റെ ആശയം കിട്ടിക്കഴിഞ്ഞു. എന്നാലും നമുക്കൊരു ധ്യാനമല്ലേ, ഒരുമിച്ച് ധ്യാനിക്കാം. ദുരാഗ്രഹി, ഇന്നലെ ഈവിൾ പ്ലാനിങ്ങിനെ കുറിച്ച് ചിന്തിച്ചു, ഇന്ന് ദുരാഗ്രഹമാണ്. ദുരാഗ്രഹി എന്താ ഈ ദുരാഗ്രഹം? അർഹതപ്പെടാത്ത സമ്പത്ത് കൈക്കലാക്കാനുള്ള പരിശ്രമത്തെയാണ് ദുരാഗ്രഹം എന്ന് പറയുന്നത്. എല്ലാറ്റിനകത്തും ഒരു സംതൃപ്തി വേണം. എനിക്ക് അനുവദിച്ചിട്ടുള്ളത് ഇതാണ്. സ്വന്തം ഭാര്യയേക്കാൾ മറ്റൊരു സ്ത്രീയെ ആഗ്രഹിക്കുമ്പോൾ അത് ദുരാഗ്രഹമായി. ഇല്ല, ഞാൻ ദോഷമൊന്നും ചെയ്തില്ലല്ലോ, പക്ഷേ ആഗ്രഹിച്ചപ്പോൾ അത് ദുരാഗ്രഹമായി. നമുക്ക് കിട്ടാൻ അർഹതപ്പെടാത്ത സ്വത്തുക്കൾ നമ്മുടെ കയ്യിൽ വരണമെന്നുള്ള ആ മോഹത്തിൽ നിന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ, അത് കുഴപ്പത്തിലാവുന്നതായി പറയുന്നു. വാക്യത്തിലോട്ടൊന്നും കൂടെ നോക്കാം നമുക്ക്. ദൈവത്തിൻ്റെ വചനമല്ലേ, ദുരാഗ്രഹി സ്വന്ത ഭവനത്തെ വലയ്ക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? കോഴ വെറുക്കുന്നവൻ ജീവിച്ചിരിക്കും. ഇത് രണ്ടും കൂടെ ചേർത്താൽ ഞാനൊന്ന് പറയട്ടെ. ഈ ഉദാഹരണം പറയുമ്പം പ്രഭാതത്തിൽ ആർക്കും ഹർട്ട് ചെയ്യരുതെന്നും കൂടെ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാലും ചിലതൊക്കെ ഹർട്ട് ചെയ്യും. ഞാനൊരു മനുഷ്യൻ്റെ പേര് നിങ്ങളോട് പറയട്ടെ, അന്ത്രയോസ്. അദ്ദേഹം ഒരു ദുരാഗ്രഹിയായിട്ട് നമുക്കൊന്ന് സങ്കല്പിക്കാം. അദ്ദേഹം വാർദ്ധക്യത്തിലായ അപ്പനെ അമ്മയും മധുരപലഹാരം മേടിച്ചു കൊടുത്ത് മയക്കിയിട്ട് കുടുംബസ്വത്തിൻ്റെ സിംഹഭാവവും അപഹരിച്ചെടുത്തു. അവർ ഹോസ്പിറ്റലായിരിക്കുമ്പോൾ അവരുടെ തമ്പ് മേടിച്ച് അങ്ങനെ ഒരു വിൽപ്പത്രം അങ്ങ് ഉണ്ടാക്കി വക്കീലിനെ കൊണ്ട്. ബാക്കി അത്രയും പ്രയോജനപ്പെടാത്ത സ്വത്തുക്കൾ 5 സഹോദരന്മാർക്കായിട്ട് മാറ്റിയിട്ടു. ഭീമമായ, മനോഹരമായ, ശ്രേഷ്ഠമായ സമ്പത്തുക്കൾ, വീട്, തോട്ടങ്ങൾ ഈ സഹോദരൻ അടിച്ചെടുത്തു. ദുരാഗ്രഹി സ്വന്ത ഭവനത്തെ വലയ്ക്കുന്നു, ശരിയാണോ? അല്ല. കാരണം അന്ത്രയോസനിപ്പം വലിയ ബംഗ്ലാവും ഒത്തിരി തോട്ടങ്ങളും ഉണ്ട്. അന്ത്രയോസൻ്റെ മക്കൾക്ക് അടുത്ത 100 കൊല്ലത്തേക്ക് എല്ലാം കരുതി. അന്ത്രയോസിൻ്റെ 5 അനിയന്മാർക്ക് തീരെ തുച്ഛമായ ഭൂമിയെ കിട്ടിയുള്ളൂ. ഇതെങ്ങനെ അടിച്ചെടുത്തു? ഈവിൾ പ്ലാൻ, ദുരാഗ്രഹം അതിലൂടെ ഉണ്ടാക്കിയെടുത്തു. പക്ഷെ എന്ത് സംഭവിച്ചു? സംഭാവനയാണേ. 5 കൊല്ലം കഴിഞ്ഞപ്പോൾ അന്ത്രയോസിന് ക്യാൻസർ. ഈ 5 സഹോദരന്മാരും കൂടെ കൂടി ഈ മനുഷ്യനെ ട്രീറ്റ് ചെയ്യേണ്ടി വന്നു. ഉണ്ടാക്കിയ പണം മുഴുവൻ പോയി. സ്വന്തം കുടുംബം വലഞ്ഞോ? അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും ക്യാൻസർ വരുന്നവർക്കൊക്കെ ഇതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഈ ദുരാഗ്രഹത്താൽ തട്ടിപ്പറിച്ചെടുത്തത് ഗുണം കിട്ടിയോ? കിട്ടില്ലെന്നേ, കിട്ടില്ല. അപ്പോൾ ദുരാഗ്രഹത്തിൽ വാരിക്കൂട്ടുന്നതെല്ലാം
സ്വന്തം കുടുംബത്തെ വലയ്ക്കാനേ ഉതകൂ ഉതകത്തുള്ളൂ. ഇനി അടുത്തതോ, അടുത്തതോ, കോഴ വെറുക്കുന്നവൻ ജീവിച്ചിരിക്കും. കോഴ വെറുക്കുന്നവൻ ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ അർഹതപ്പെടാത്ത ഒരു പൈസ പോലും എനിക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്നവൻ, അവൻ ജീവിച്ചിരിക്കും. ജീവിച്ചിരുന്നാലേ പ്രയോജനമുള്ളൂ. നാം സ്വന്തം കുടുംബത്തെ വലയ്ക്കുന്നവരാകരുത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശങ്ങൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ഞങ്ങളുടെ വാട്സപ്പും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.